ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു മീൻകറി വെക്കാൻ പോകും കേട്ടോ. സാധാരണ വയ്ക്കുന്ന പോലെയല്ല, സവാളയൊക്കെ അരച്ചിട്ടുള്ളൊരു മീൻകറിയാണ്. അതിനുവേണ്ടി ചെറിയൊരു 1.5 സവാള എടുത്തു, പിന്നെ ചെറിയ ഉള്ളി എടുത്തു, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒരു പച്ചമുളക്, 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാനത് അരയ്ക്കാൻ വേണ്ടിയിട്ടെല്ലാം ജാറിലിട്ടിരിക്കുന്നു. പക്ഷേ ഇഞ്ചി വേണ്ട കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടെ മിക്സിയിലൊന്ന് കറക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിൽ വെള്ളം വലിയട്ടെ. എന്നിട്ട് നമുക്കതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കണം. ഓക്കെ, അപ്പോൾ അതിന് ചട്ടി ഒന്ന് ചൂടായി വരുന്നവരേക്കും പോയി വന്നു നമുക്ക്. അപ്പോൾ ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിൽ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കണം കേട്ടോ. കുറച്ച് ഉലുവ. സാധാരണ ഞാൻ ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ വാട്ടുക ചെയ്യുക. ഇത് ഞാനിന്നൊന്ന് അരച്ചെടുക്കുക ചെയ്ത്. അരച്ച് വെച്ച് നല്ലോണം ഫൈനായിട്ടായിരുന്നില്ല, ഒരു ഇതായിട്ട്, പിന്നെ കുറച്ച് റഫായിട്ട് അരച്ചെടുത്തു. ഇനി എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്കതിൽ ഉലുവ ഇട്ട് പൊട്ടിക്കണം. കുറച്ച് ഉലുവ പൊട്ടിച്ചതിനൊരു നമ്മളുടെ മീൻകറിക്ക് ഒരു ടേസ്റ്റ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉലുവ പൊട്ടിക്കുന്നത് കേട്ടോ. ശകല ഉലുവ തന്നെയുള്ളൂ പൊട്ടിക്കാൻ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിട്ട് വെക്കട്ടെ. ഓക്കെ, പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് എന്താണ്? തക്കാളിയാണ് കേട്ടോ. ഒരു ചെറിയ പുളി നമ്മൾ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. എനിക്കിനി ചെറിയൊരു തക്കാളിയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഉലുവ പൊട്ടി ഏതാണ്ട് മൂത്ത് വന്നു. ഇനി നമ്മൾ ചതച്ച് വെച്ച എല്ലാം ഉണ്ടല്ലോ, വെളുത്തുള്ളിയും ഒക്കെ, അതൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റി പാകാക്കി എടുക്കണം. അതായത് പച്ച ചുവ മാറുന്ന വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ചട്ടിയിലോട്ട് കൊട്ടാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഏതാണ്ട് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണ അപ്പം നന്നായിട്ട് തിളച്ച് കിടക്കുകയാണ് എണ്ണ. അതിലേക്കാണ് നമ്മളുടെ ഈ കൂട്ട് ഇടേണ്ടത് നമ്മൾ. എന്നിട്ട് നന്നായിട്ട് പച്ച ചുവ മാറുന്ന വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കട്ടെ. ഓക്കെ, നന്നായി ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് വേണ്ടി നമുക്ക് ഇനി എന്ത് വേണം? ഒരു തക്കാളി, ചെറിയൊരു തക്കാളി കേട്ടോ. ചെറിയൊരു തക്കാളി വേണം. ഇതൊന്ന് നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം, അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ. ഓക്കെ, ഇനി നമുക്ക് അതിൽ ഒരു ചെറിയ തക്കാളി, കാരണം നമ്മൾ പുളി അത്യാവശ്യം പിഴിയുന്നുണ്ട്, അപ്പോൾ അധികം പുളി വേണ്ട. അപ്പോൾ ചെറിയൊരു തക്കാളിയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ തക്കാളി മുറിച്ച് ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വാട്ടി എടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടി ഒരു ശകലം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഈ തക്കാളിയും എല്ലാം കൂടെ ഒന്ന് നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. വഴണ്ടി നല്ല പരുവായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറിയിട്ട് വേണം നമ്മൾ തക്കാളി ഇടാൻ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് അത് മൂത്ത് കിട്ടില്ല ഉള്ളിയൊക്കെ. അതുകൊണ്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ തക്കാളി ഇടുക. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ പുളിക്കനുസരിച്ച് വേണം ഉപ്പിടാൻ. അപ്പോൾ നമ്മൾ വെക്കുന്നതിന് കോമ്പിനേഷൻ കപ്പയാണ്. കപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്നിപ്പോൾ മീൻ കറി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉള്ളിയൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞാലേ എന്താ വെച്ചാൽ കറിക്കൊരു കൊഴുപ്പുണ്ടാവും മീൻ കറിക്ക്. അപ്പോൾ കപ്പയ്ക്കാകുമ്പോൾ ഇത്തിരി കൊഴുപ്പോട് കൂടിയല്ലേ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ എന്ത് ചെയ്തു, ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പാകത്തിന് ഉപ്പിട്ടിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ തക്കാളി നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി വേണ്ടത് അതിലേക്ക് പാകത്തിന് പുളി, കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് അടി പിടിക്കാതിരിക്കാനേ ഈ പുളിയുടെ വെള്ളം തന്നെ ഒന്ന് ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക കുറച്ച്. എന്നിട്ട് പിന്നെ ബാക്കി പുളി പിഴിഞ്ഞ് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ബാക്കി പുളി പിഴിഞ്ഞ് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഓക്കെ, ഒന്ന് അനിയത്തിക്കുട്ടി ഫോൺ ചെയ്യുന്നതാണ് അത് കേട്ടോ. ബാക്കി പുളിവെള്ളം കൂടി നമ്മളതിൽ പിഴിഞ്ഞൊഴിക്കണം.
എന്നിട്ട് ആ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഓക്കെ. എന്നിട്ട് കുറച്ചും കൂടെ ഉപ്പിടണം. കാരണം നമ്മൾ ലേശം ഉപ്പിടുന്നുണ്ട്, പിന്നെ ഒരു ലേശം കൂടെ പുളിയൊക്കെ ഒഴിച്ചിട്ട് കുറച്ചും കൂടെ ഉപ്പിടണം. ബാക്കി പിന്നെ മത്തി നമ്മൾ തിളച്ച് വരുമ്പോഴേക്കും മത്തി ഒക്കെ വെട്ടി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ആ മത്തിയും കുറച്ചിട്ടിട്ട് വെക്കണം. ഓക്കെ. ഇപ്പോൾ മത്തി കറി ഏതാണ്ട് തിളച്ച് എന്ത് ഭാഗമായി. ഇപ്പോൾ നമ്മളായിരിക്കും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. ഇപ്പോൾ നമ്മളുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ മത്തിക്കറി. നല്ല അത്യാവശ്യം കൊഴുപ്പും ഒക്കെ ഉണ്ട് ഇതിന്. ഇങ്ങനെ അരച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുടംപുളി ഇടാം. പുളി ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വാളംപുളിയാണ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ കുടംപുളി ഇട്ടിട്ടും ഈ മത്തിക്കറി വയ്ക്കാം. എന്തായാലും രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ കപ്പയുടെ പരിപാടിയാണ്. അപ്പോൾ കപ്പ ഒന്ന് ലെവലാക്കി കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. ഓക്കെ. ഇപ്പോൾ ഒരു 1.5-2 കിലോ കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് മത്തിയും കപ്പയും. ഓക്കെ. അപ്പം ഞാനതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ മീൻകറി. ഞാൻ പറയാണ്ടിരിക്കാൻ വയ്യ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ എല്ലാവരും. പിന്നെ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ ഏതാണ്ട് ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊത്തി കുക്കറിലാക്കി പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഓക്കെ. ഇങ്ങനെ അധികം വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കട്ടിയിലാണ് കപ്പ ഉണ്ടാക്കുന്നത്. ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചത് നമ്മളെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നത് ഉടച്ചെടുക്കണം, അത്രേ വേണ്ടൂ. ഓക്കെ. ഇപ്പോൾ നല്ല വേവുന്ന കപ്പയാണ്. അപ്പോൾ വെള്ളമൊക്കെ നോക്കൂ, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി ഇതിന് നമ്മളുടെ മത്തി കൂട്ടാനും കൂട്ടി ഒന്ന് കഴിക്കാം. ഇതേ കപ്പ എടുത്തു, പാകത്തിന് മത്തിക്കറി ഒഴിച്ചു. മത്തി അടിപൊളി ടേസ്റ്റാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയൂ.